എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കുന്ന ആ ഒരു കറിയെക്കാട്ടിലും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ഈ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ്. ഒട്ടും തന്നെ താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ ചിക്കൻ കറിക്കായിട്ട് 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ്, 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടെല്ലാം ചിക്കനിൽ എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് അളവിൽ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ഒരു 3/4 വേവ് വരെ ആയാൽ മതി. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടാണ് ഞാനിവിടെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾക്കണം. അതിനുശേഷം ഇതിൻ്റെ പ്രഷർ തനിയെ ഒന്ന് റിലീസ് ആവണം. ആ ഒരു സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു വിസിലിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഈ ഒരു സ്റ്റേജിൽ വേണം ചിക്കൻ കിട്ടാനായിട്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാനൊന്നും പാടില്ല. ബ്രോയിലർ ചിക്കൻ ആകുമ്പോൾ പെട്ടെന്ന് വേകും, അധികം വേവൊന്നുമില്ല. അതുകൊണ്ട് ഒരു വിസിൽ മാത്രം വേവിച്ചാൽ മതി. ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു സ്പെഷ്യൽ മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 18 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, ഞാൻ പാനിലോട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം പട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1-2 ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം തക്കോലം, 4-5 ഗ്രാമ്പൂ, 1 മുതൽ 1.5 ടീസ്പൂൺ വരെ കുരുമുളക്, 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ക്യുമിൻ സീഡ്സ് ആണ് എടുത്തേക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് നേരം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം 1.5 മിനിറ്റ് ആകുമ്പോൾ ഞാനിതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, 2 മതി. അതിൻ്റെ കൂടെ തന്നെ 15 കൊച്ചുള്ളിയോളം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൊച്ചുള്ളി ഏലക്കയും ചേർത്തതിന് ശേഷം വീണ്ടും 1 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഒരിക്കലും ഹൈ ആവാൻ പാടില്ല. ഇതിപ്പോൾ ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ ഇതിലോട്ട് സവോള ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളകും കൂടെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒന്ന് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോളയൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ തക്കാളി വേണം ഈ ഒരു കറിക്ക് എടുക്കാനായിട്ട്. ഞാൻ മീഡിയം സൈസിലുള്ള 3 തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആണെങ്കിൽ 4 വരെ എടുക്കാം. തക്കാളിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് കിട്ടുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വഴറ്റിയ ആ ഒരു മുളകൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഫൈനലി നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ആ മസാല കിട്ടാനായിട്ട്. ഒരുപാട് വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല അരയ്ക്കാൻ വേണ്ടിയിട്ട്. മസാലക്കൂട്ടൂടെ ചേർത്ത് കൊടുത്തിട്ട് സവാളയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ ഒക്കെ കൂടെ കിടന്ന് ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 1-2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുക്ക് ചെയ്തിരിക്കുന്ന ചിക്കനിൽ നിന്നുള്ള ആ ഒരു വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം ഗ്രേവിയോട് കൂടിയുള്ളൊരു ചിക്കൻ കറിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം വീണ്ടും ആഡ് ചെയ്യാം. ആ ചിക്കനോടൊക്കെ ചേർത്തതിന് ശേഷം ഒന്നും കൂടി ആ മസാലക്കൂട്ടിൽ ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലോട്ട് വീണ്ടും 1 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ വെള്ളമാണ്, ചൂടുവെള്ളം ഒന്നും അല്ല ചേർത്ത് കൊടുത്തേക്കുന്നത്. വെള്ളം കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കൻ ഏകദേശം ഒരു 3/4 വേവ് വരെ ആയിട്ടുള്ളൂ. ബാക്കി ഈ ഗ്രേവിയുടെ കൂടെ കിടന്ന് വേണം വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. മീഡിയം ഫ്ലെയിമിൽ 5 മുതൽ 8 മിനിറ്റ് വരെ ഇതൊന്ന് കുക്കാവാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇവിടെ മേളിലായിട്ട് ഇതുപോലെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ളൊരു ചിക്കൻ കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. താങ്ക്